ഹലോ, എല്ലാവർക്കും നമസ്കാരം. രജനീകാന്തിന്റെ 170-ാമത്തെ സിനിമ വേട്ട എന്ന് ഞാൻ പോയിട്ടുണ്ട്. ഈ ഒരു പടത്തിന്റെ ഭാഗത്ത് നിന്ന് ആദ്യം നടത്തിയിട്ടുള്ളൊന്നും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ പിന്നീട് വന്ന പാട്ടുകളാണെങ്കിലും സോങ്സ് ആണെങ്കിലും ട്രെയിലറാണെങ്കിലും എല്ലാം കൊള്ളായിരുന്നു. ഈ പടത്തിന്റെ ഏറ്റവും മെയിൻ പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഗ്രിപ്പിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. നമുക്ക് എവിടെ ഒരു ലാഗ് ഫീൽ ചെയ്യില്ല, അല്ലെങ്കിൽ ഇതൊക്കെ എന്തിനും എടുത്തു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഭാഗം കട്ട് ചെയ്ത് തുടങ്ങിയാൽ പോലെ നമുക്ക് തോന്നില്ല. അത്രയും ഗ്രിപ്പിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. അതുപോലെ ഇതിൽ ഇപ്പൊ ആക്ടേഴ്സിനെ കൊണ്ടിരിക്കുന്ന ഒരു സംഭവം, അതായത് ഇപ്പം ലീഡ് റോൾ ചെയ്യുന്നത് രജനീകാന്ത് ആണെങ്കിലും മറ്റു ഭാഷകളിലൊക്കെ ലീഡ് റോൾ ചെയ്യുന്ന ഇപ്പൊ ഫഹദ് ഫാസിൽ ആണെങ്കിലും അല്ലെങ്കിൽ അമിതാഭ് ബച്ചൻ ആണെങ്കിലും റാണാ തങ്കുപിടി ആണെങ്കിലും ഇതിലുണ്ട്. അപ്പൊ ഇവരെ കൊണ്ടിട്ട് ചുമ്മാ എന്തെങ്കിലും കാണിച്ചു പോകുന്ന ഒരു പരിപാടിയൊന്നുമില്ല. അപ്പം ജയിലർ എന്നാ മനസ്സിലാവും, ജയിലറിൽ മോഹൻലാലുണ്ട്, ശിവരാജ് കുമാറുണ്ട്, ജാക്കി ഷ്രോഫുണ്ട്. പക്ഷെ അവർക്കൊരു ത്രൂ ഔട്ട് റോൾ എന്നൊന്നും പറയാനില്ല, ചെറിയ സീക്വൻസിലേ അവർ വരുന്നുള്ളൂ. പക്ഷെ ഇതില് വൺസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അമിതാഭ് ബച്ചൻ ആണെങ്കിലും ഫഹദ് ഫാസിൽ ആണെങ്കിലും അല്ലെങ്കിൽ റാണാ തങ്കുപിടിക്ക് ആണെങ്കിലും നല്ലൊരു റോളുണ്ട്. പിന്നെ മലയാളത്തിൽ നിന്നും ഈ പടത്തിൽ കുറെ ആക്ടേഴ്സ് അല്ലെങ്കിൽ ആക്ട്രസ് ഒക്കെ ഉണ്ട്. അതായത് സാബു മോൻ, അതുപോലെ അലൻ സിയർ, മഞ്ജു വാര്യരുണ്ട്. പിന്നെ പടവട്ടിലൊക്കെ വർക്ക് ചെയ്ത രമ്യ എന്ന് പറയുന്ന ആക്ട്രസ് ഉണ്ട്. പിന്നെ അഭിരാമിയുണ്ട്. അപ്പം ഇവരൊക്കെ കൊള്ളായിരുന്നു. അതിൽ സാബു മോൻ ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല, ഒരു സ്ക്രീനിൽ കണ്ടിരിക്കാൻ നല്ലൊരു രസം ഉണ്ടായിരുന്നു. മ്യൂസിക് നോക്കുന്ന സമയത്ത് ചെയ്തിരിക്കുന്ന അനിരുദ്ധ് രവിചന്ദ്രനാണ്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് മനസ്സിലായതാണ്. പിന്നെ ഹണ്ടർ വരാറും കൊള്ളായിരുന്നു. പിന്നെ ധനുഷിന്റെ ആസുരൻ എന്ന് പറയുന്ന സിനിമയില്ലേ, അതില് എഴുമലപ്പൂക്കലെടുത്തും പക്കലയേ, ആ ഒരു വൈബ് ഒരു സോങ് ഇതിലുണ്ടായിരുന്നു. പിന്നെ അവിക്രത്തിലെ പോർക്കണ്ട സിംഗം, ആ ഒരു വൈബുള്ള ഒരു പാട്ടും ഉണ്ടായിരുന്നു. അതൊക്കെ ഓക്കെ, ബി ജി എമ്മും ഓക്കെ ആയിരുന്നു. പക്ഷേ ജയിലറിന്റെ ആ ഒരു ആൽബത്തിന്റെ ലെവലൊന്നും എത്തിയിട്ടില്ല. ആൽബം വൈസ് നോക്കുന്ന സമയത്ത് ജയിലർ തന്നെയാണ്. അതായത് പാട്ടുകൾ കൊണ്ടാണെങ്കിലും ബി ജി എം കൊണ്ടാണെങ്കിലും അതിലൊന്നൊന്നര സംഭവമായിരുന്നു, അതിലൊന്നും പറയാനില്ല. വേട്ടയൻ മോശമാണെന്നല്ല, പക്ഷെ ജയിലറിന് അത്ര എത്തിയില്ല. എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയുന്നേ ഉള്ളൂ. പിന്നെ ഫൈറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ പടത്തിലെ കുറച്ച് ഫൈറ്റ് സീക്വൻസ് ഉണ്ടെങ്കിലും എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഓഫീസിൽ വെച്ചിട്ടുള്ളൊരു ഫൈറ്റ് സീക്വൻസ് ആണ്. അതൊരു പോയിന്റ് ഓഫ് വ്യൂ ഫൈറ്റ് സീക്വൻസ്. അതായത് നമ്മൾ ഗെയിം ഒക്കെ കളിക്കുമ്പോൾ നമ്മൾ കാണില്ലേ, ആ ഒരു സെയിം വിഷ്വൽ ആയിരിക്കും ഇതിൽ വരിക. അപ്പം മുതലാളി ഇരിക്കുന്ന ക്യാബിനിലോട്ട് ഡോറും കൊണ്ടുവച്ചുകൊണ്ട് ഒരുത്തം വന്നിങ്ങനെ വീഴും. പിന്നെയാണ് അതിന് മുന്നേ ഉള്ള ഫൈറ്റ് കാണിക്കുന്നത്. അടിപൊളി സംഭവമായിരുന്നു, വേറെ ലെവൽ. പിന്നെ രോമാഞ്ചം. രോമാഞ്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു രജനീകാന്തിന്റെ വലിയ ഫാനൊന്നുമല്ല, പക്ഷെ എന്നിട്ടും എനിക്ക് രോമാഞ്ചം അടിക്കാനുള്ള കുറെ മോമെന്റ്സ് ഈ ഒരു പടത്തിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നോക്കുമ്പോൾ ഇപ്പം എന്താ പറയുക, ചില സമയത്ത് ഹീറോ ഒന്ന് ഡൗൺ ആവും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വില്ലനെ ഹീറോ ആ സെയിം ഡയലോഗ് വെച്ച് കൗണ്ടർ അടിക്കും. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ നിലച്ച വണ്ടി കയറി ഫാൻസിനെ രോമാഞ്ചം കൊള്ളിക്കാൻ വോട്ട് ചെയ്ത വിജയമ്മ ഓർമ്മ വരുന്നു. രോമം പോയിട്ട് നെഗറ്റീവ്സിലേക്ക് പോകുന്നതിനും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പടം നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാനേ പാടില്ല. അങ്ങനെ പറയത്തക്ക രീതി ഒരു നെഗറ്റീവ്സ് ഈ ഒരു പടത്തിലില്ല, നിങ്ങൾ എന്തായാലും പോയി കണ്ടുള്ളൂ. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ തോന്നിയ കുറച്ച് കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. രജനീകാന്തിന്റെ ഇൻട്രോയ്ക്ക് മുന്നേയുള്ള ബിൽഡപ്പ് ഒക്കെ ഭയങ്കര ഫസ്റ്റ് ക്ലാസ് സാധനമായിരുന്നു. പക്ഷേ ആ ഇൻട്രോയ്ക്ക് വെച്ച ഷോട്ട് എനിക്ക് അത്രയും കൂടി പിടിച്ചിരുന്നു, എനിക്ക് അത്രയും സംഭവം ഒക്കെ ആയില്ല. പിന്നെ മനസ്സിലായോ സോങ് കണ്ട സമയത്ത് എങ്ങനെ എന്റെ കണ്ണിൽ ഇത് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാലും മറ്റേ ടട്ടട്ടട്ടട്ട ആ ഒരു ബീജം ഇല്ലേ, അതിന് കളിക്കുന്ന സമയത്താണ് തോന്നുന്നു രജനീകാന്തിന്റെ ആ ഒരു ലിപ്പ് കാര്യങ്ങളുണ്ടായിരുന്നു. ബാക്കിയുള്ളവരെങ്കിൽ അത്രയും ശ്രദ്ധിച്ചില്ല. അപ്പം എനിക്കൊന്ന് റീഷൂട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ വെച്ചായിരിക്കും അഡ്ജസ്റ്റ് ചെയ്തിട്ട്. ഓക്കെ, പിന്നെ പ്രെഡിക്റ്റബിലിറ്റി. അതായത് പല പടങ്ങളും ഉള്ളൊരു സംഭവമാണ്, എന്റെ ഒരു എക്സ്പീരിയൻസിനെ മോശമായിട്ട് ബാധിക്കുന്ന പോലെ തോന്നിയില്ലെങ്കിലും തോന്നിയൊരു കാര്യം ഞാൻ പറയുന്നേ ഉള്ളൂ, കുറച്ച് പ്രെഡിക്റ്റബിൾ ആണ് പല സംഭവങ്ങളും. ഇപ്പൊ ഒരു അരമണിക്കൂർ മുന്നേ എനിക്ക് തോന്നിയത് ഇങ്ങനെ ആയിരിക്കും, അങ്ങനെ തന്നെ വരും. അപ്പം വേണമെങ്കിൽ അതും പറയാം, ഈ ഒരു വർഷം ഞാൻ പല തമിഴ് ഹീറോസിന്റെ പടം കണ്ടതിൽ എന്നെ ഒരുപക്ഷെ ഏറ്റവും സാറ്റിസ്ഫൈ ചെയ്യിച്ച സിനിമകളിലൊന്നാണ് വേട്ട എന്ന്. എന്തായാലും എനിക്ക് പറയാൻ പറ്റും, നിങ്ങൾക്ക് സമയം സന്ദർഭം ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. ഓക്കെ, ബൈ.